ചെയ്യണമെന്നല്ല നമ്മൾ പറയാൻ. അപ്പൊ നമ്മള് വിചാരിച്ചാല് നമ്മളെ അടുക്കളയില് വിഷമില്ലാതെ ഭക്ഷണം കഴിക്കാം, തീർച്ചയായും കഴിക്കാൻ പറ്റും. കാരണം നമ്മൾ ഇപ്പൊ നമ്മളെല്ലാം ഒരുപാട് കൃഷി കൂട്ടായ്മ ഉണ്ടാക്കി അതിലൂടെ ഒന്നും ചെയ്യാത്തവര്, ഒരു തുളസി പോലും നടാത്തവര് ഇന്ന് പറഞ്ഞു കൊടുത്ത് നമ്മളെക്കാളും കൃഷിയിലേക്ക് മുന്നോട്ട് വന്നിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. ചിലർക്ക് വിചാരം നമ്മൾ ഈ രാസ വസ്തുക്കൾ ഉപയോഗിച്ച് മാത്രം ചെയ്താലേ കൃഷി ആവില്ലെന്നില്ല. അല്ല, നമ്മളിപ്പോ ഒരു ഹൈബ്രിഡ് വിത്ത് നടുമ്പം അതിൻ്റെതായ ഇതുണ്ടാവും, അവരത് പുരോഗമിച്ച് എടുപ്പിച്ചിട്ടുണ്ട്, കെട്ടി വെച്ച് അതിന്റെ മേലെ നമ്മൾ നമുക്ക് പച്ചക്കറിക്കായാലും മറ്റേ ഏത് ഇതിനായാലും നന്നായിട്ട് വളർന്നു കിട്ടുന്നുണ്ട്. കാരണം അതിൽ നിന്ന് ഉണ്ടാവുന്ന എല്ലാത്തിനും കിട്ടി. നമ്മൾ പൊട്ടാഷായി വെള്ളിയിൽ എടുത്തിട്ട് കൊടുക്കണമെന്നില്ല, വെള്ളാന്നില്ല, ആ ഒരു വേദനാറ്റ് വേണ്ട നമുക്ക്. അത് വേറെ ഇത്, പക്ഷെ നമുക്ക് ആ മഴയിൽ നിന്ന് ഇത് മനസ്സിലാവും, മൂന്നാം പത്തം നാലാം പത്തം വിത്ത് നല്ലതാണെന്ന് എന്തിനായാലും മുഴക്കും. അല്ലാതെ മുളക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്നെങ്കിൽ ആഴത്ത് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഭൂമിയില്ലാത്ത വിത്ത്. അപ്പൊ നമ്മൾ ആദ്യം തെരഞ്ഞെടുക്കുന്നത് നല്ല മണ്ണ്, നല്ല വിത്ത് ആയിരിക്കണം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് മണ്ണിന് എന്തെല്ലാം അണുക്കളുണ്ടോ അതെല്ലാം നശിപ്പിക്കുക, അതെല്ലാം പോകും. ആകെ അതിന് നശിക്കാനൊന്നിക്കും ചെറിയ അല്ലെങ്കിൽ നിവാരണങ്ങൾ, അതല്ലാതെ വേറെ ഒന്നും നമുക്ക് മണ്ണിൽ നശിക്കാനില്ല, നശിപ്പിക്കാൻ പാടില്ല. ബാക്കിയെല്ലാം നമുക്ക് സസ്യങ്ങൾ വേണ്ടുന്നത്, അഴുകിക്കാനും മറ്റുള്ളതിനും എല്ലാം വേണ്ടുന്നത്. അപ്പൊ നമ്മൾ ഒരിക്കലും കൃഷിഭൂമി തീയിട്ട് നശിപ്പിക്കാൻ പാടില്ല. എല്ലാം നമ്മൾ ചെത്തിക്കോരി അവിടെ തന്നെ ഇടുക, അവിടെ തന്നെ ഇട്ട് അത് അവിടെ തന്നെ, അവിടെ തന്നെ നമ്മൾ എന്തായാലും നടാൻ പോകുന്നില്ലല്ലോ. ചെത്തിക്കോരി വൃത്തിയാക്കി അത് അവിടെ തന്നെ ആവട്ടെ. അതിനുശേഷം നമ്മൾ മണ്ണൊരുക്കുമ്പോൾ പഴയകാലം പ്രയത്നിച്ച് അവർക്കൊരു ദിവസം എന്ന നിലയിൽ ചിങ്ങമെന്ന നാം എല്ലാ വർഷവും ആചരിക്കുമ്പോൾ നമ്മുടെ ഇന്നത്തെ നമ്മുടെ കാർഷിക മേഖലയെ കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങളെല്ലാം ഉണ്ട്. അവർക്ക് പല രീതിയിലുള്ള പ്രയത്നത്തിലൂടെ ഉണ്ടാക്കിയെടുത്ത് നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ നാട്ടിന് വേണ്ടി, നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയും ഉൽപ്പാദിപ്പിച്ച് അവർക്കൊരു ദിനമായി. വേദിയിൽ ഇവിടെ കർഷക ദിന സന്ദേശം നൽകിയിട്ടുള്ള നമ്മുടെ മുതിർന്ന കർഷക ശ്രീമതി സുമാലിനി കെ വി, സ്വാഗതം പറഞ്ഞിട്ടുള്ള കൃഷി ഓഫീസർ ആദർശ്, വേദിയിൽ കൃഷിക്കാരെ ആശ്രയിച്ചിട്ടാണ് നമ്മളെപ്പോലെയുള്ള വലിയ ഭൂരിപക്ഷം ഇവിടെ ജീവിക്കുന്നത്. ആദരിക്കപ്പെടുന്ന കർഷകർ ഈ വഴി കയറിയാണ്, ലെഫ്റ്റ് സൈഡ് വഴി. മികച്ച ജൈവ കർഷകൻ രമേശൻ യു ആദരവ് ഏറ്റുവാങ്ങുന്നു. അടുത്തത് രാജൻ പി, മികച്ച ജൈവ കർഷകൻ രാജൻ പി. രാജൻ പി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയാണ്, നമ്മുടെ പഞ്ചായത്തിൻ്റെ നാഡീസ്പന്ദനമാണ്. അടുത്ത മികച്ച വനിതാ കർഷക സരോജിനി കെ, എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. മികച്ച വിദ്യാർത്ഥി കർഷക അശ്വതി എം, GHSS അരോളി, എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി. മുതിർന്ന കർഷക ദേവി കെ.
Thank you.